ഹായ് ഓൾ, വെൽക്കം ടു അ ജ്യൂസ് വേൾഡ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും നല്ല സ്പൈസിയുമായിട്ടുള്ള ഒരു കൂന്തൽ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിനാവശ്യമായി 1/2 കിലോ കൂന്തൽ, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ഗരം മസാല, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ സോയാ സോസ്, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, ചപ്പ്, 2 വലിയ ഉള്ളി അരിഞ്ഞത്, 2 തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ആവശ്യത്തിന് ഓയിൽ. ഇനി ഒരു ബൗൾ എടുത്ത് ആ ബൗളിൽ ഈ കൂന്തൽ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമേ ഇല്ല. ഈ ഒരു കൂന്തൽ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇതിൽ നിന്നും താനേ വെള്ളം ഇറങ്ങി വരും. ഇനി മറ്റൊരു പാൻ ഗ്യാസിൽ വെച്ച് നല്ല ചൂടായതിനു ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. കണ്ടില്ലേ, ഇതുപോലെ. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. കട്ട് ചെയ്യാതെ ഈ വീഡിയോ എല്ലാവരും കാണണം. ഈ സിമ്പിളായിട്ടുള്ള റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഈ ഉള്ളി ഒന്ന് വേഗത്തിൽ വഴന്നു വരാൻ വേണ്ടി ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. കണ്ടില്ലേ, കൂന്തൽ ഇപ്പോൾ ചൂടായതിനു ശേഷം വെള്ളം ഇതിൽ നിന്ന് താനെ ഇറങ്ങി വരുന്നുണ്ട്. ഈ വീഡിയോ എല്ലാവരും കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ചപ്പ്, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള മസാലപ്പൊടികളെല്ലാം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം കണ്ടില്ലേ, ഇതുപോലെ വഴറ്റി കൊടുത്തതിന് ശേഷം ഈ കൂന്തലിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ശേഷം ഈ മിക്സിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ഇതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. അത് ഞാൻ ആദ്യമേ വിട്ടുപോയതാണ് പറയാൻ. അതൊരു കളറിന് വേണ്ടിയാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സോയാ സോസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, സോയാ സോസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ബൈ ബൈ.